കൂർക്കം വലി അഥവാ സ്നോറിംഗ് മാറുന്നതിനും വളരെ ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ മരുന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൂർക്കം വലി കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് കൂർക്കം വലിക്കുന്ന ആളുകളല്ല, കൂർക്കം വലിക്കുന്ന ആളുകളുടെ അടുത്ത് കിടക്കുന്ന ആളുകളായിരിക്കാം. ഒരു പക്ഷേ അവരുടെ ഫാമിലി മെമ്പറാവാം, പിന്നെ റൂംമേറ്റ്സ് ആവാം, അങ്ങനെ മറ്റുള്ളവർക്ക് വല്ലാതെ ഒരു ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ കൂർക്കം വലി മാറാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന 2 ഔഷധങ്ങൾ. ഒന്ന് ഒലിവ് ഓയിലാണ്, അതേപോലെ തന്നെയാണ് ഇവിടെ തേനുമുണ്ട്. ഇതിൽ നിന്ന് ഒരു 1/2 സ്പൂൺ തേനെടുക്കാം. ഓക്കെ, ഒരു 1/2 സ്പൂൺ തേനും അതേപോലെ തന്നെ അതേ അളവിൽ നമ്മൾ ഒലിവ് ഓയിൽ കൂടി നമ്മൾ മിക്സ് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഞാൻ തേനെടുത്തു. ഇനി അതേപോലെ തന്നെ അതേപോലെ അളവിൽ നമ്മൾ ഒലിവ് ഓയിൽ കൂടി എടുക്കണം. എടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദിവസവും ഉറങ്ങുന്നതിന് 1/2 മണിക്കൂർ മുന്നേ നമ്മളിത് കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂർക്കം വലി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.